ഉറങ്ങിയെടുക്കുമ്പോ പിടിക്കരുത്. മെയിനായിട്ട് ഹാംസ്റ്ററിന്റെ കേസ് ഇതാണ്, ഉറങ്ങിയെടുക്കുമ്പോ പിടിക്കരുത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ തൃശ്ശൂർ ഇത്ര അധികം ഹാംസ്റ്റേഴ്സ് തൃശ്ശൂർ ആരും ഇല്ല, നമ്മൾ തന്നെ ഉള്ളു. നമുക്കൊരു പുതിയൊരു വെറൈറ്റി ആണ്, നമ്മുടെ ഫ്രണ്ട് നമ്മുടെ ആരേലും ഇല്ല ഈ സാധനം. ഹലോ, നമസ്കാരം എല്ലാവർക്കും. ട്രാവലോഗിൻ്റെ ആരും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ സുനിൽ ചാണ്ട് അവിടെയാണ്. നമ്മൾ മുന്നേ സുനിൽ ചാണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഹാംസ്റ്റേഴ്സിൻ്റെ ഒരു വീഡിയോ ആണ്. ഇൻട്രോ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവിടെ നമ്മുടെ ഷൂർ ലൈറ്റർ അതുപോലെ തന്നെ ബാഗി ഹെഡ്ജോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് നമുക്ക് സുനിൽ ചാട്ടൻ കുറച്ചും കൂടിയും ഒരു ഇതിലാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ അദ്ദേഹം ഒരു വലിയ സെറ്റപ്പിലും കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളിന്ന് എടുക്കാനും നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാനാണ് നമ്മളിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ സുനിൽ ചാട്ടനെ പരിചയപ്പെടാം. മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, പക്ഷേ മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ മുകളിൽ ഞാൻ ഐ കാർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതൊന്ന് പോയി കാണാം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സുനിൽ ചാട്ടൻ പറഞ്ഞു തരും. അതുപോലെ തന്നെ അതിൻ്റെ റേറ്റ്, ഫുഡ്, അതുപോലെ തന്നെ അദ്ദേഹം ഇവിടെ കൊടുക്കുന്ന എന്തൊക്കെയാണ് നമ്മുടെ ഇവിടുന്ന് കൊടുക്കുന്ന സപ്ലിമെൻറ്റ്സും കാര്യങ്ങളും അതൊക്കെ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. വിലയും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാട്ടോ. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ ഒരു പക്ഷേ നിങ്ങൾ ആ സ്കിപ്പ് ചെയ്യുന്ന ഭാഗത്ത് ചിലപ്പോൾ അദ്ദേഹം വില പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാണാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. അതിന് മുന്നേ നമ്മുടെ സുനിൽ ചാട്ടനെ പരിചയപ്പെടാം. അതിന് മുന്നേ നമ്മളുടെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്മളുടെ ഇതുപോലെ ഫാമുകൾ, കന്നലുകൾ, അല്ലെങ്കിൽ ബേഡ്സിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ സുനിൽ ചാട്ടനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ സുനിൽ ചാട്ടൻ, ചേട്ടാ എല്ലാവർക്കും ഹായ് പറഞ്ഞു. ഹായ്, നമസ്കാരം. ഓക്കെ, സുനിൽ ചാട്ടനെ ഫസ്റ്റത്തെ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ നമ്മുടെ വ്യൂവേഴ്സ് പുതിയവർക്ക് വേണ്ടി ചാട്ടൻ ഒന്ന് പരിചയപ്പെടുത്തി. എൻ്റെ പേര് സുനിൽ. ഓക്കെ, വീട് ചെറൂരാണ്, തൃശ്ശൂരിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളു. ഓക്കെ, 3 കിലോമീറ്റർ ഉള്ളിൽ നമ്മുടെ വീട്. ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ചേട്ടാ? ഞങ്ങള് ഹാംസ്റ്റർ ഐറ്റം, ഗർബിൾസ്, ഒരുപാട് ഐറ്റങ്ങളുണ്ട് ചെയ്യുന്നുണ്ട്. ഗർബിൾസ്, എജ്ജോഗ്, പുതിയ കുറെ ഐറ്റങ്ങളെല്ലാം നമ്മള് കൂട്ടിയിട്ട് ഇനി കൂട്ടണം. ഇനിയും കുറെ ഐറ്റങ്ങൾ കൂട്ടാനുള്ള ഇതിൽ നിൽക്കണം. ഇനി ഒരു 3 മാസം കഴിഞ്ഞ് വരും, നിങ്ങൾ വരുമ്പോഴേക്കും ഇതുപോലെ കുറെ വെറൈറ്റികൾ പുതിയുണ്ടാവും തീർച്ചയായിട്ടും. ഓക്കെ, അപ്പൊ അദ്ദേഹം പണ്ട് ചെയ്തിരുന്ന സെറ്റപ്പുകളും വലിയ അടിപൊളിയായിട്ടുണ്ട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എജ്ജോഗ് ഉണ്ട്, ഷോഗ് ലൈറ്റർ ഉണ്ട്, പിന്നെ വേറെ ഒരുപാട് സംഭവങ്ങൾ, റയർ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വീഡിയോ ത്രൂ ഔട്ട് ആയിട്ട് കാണാം. അപ്പൊ ചേട്ടാ നമുക്ക് വീഡിയോ കാണാലോ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. അപ്പൊ സുനിൽ ചേട്ടാ, ഇതന്നെ നമ്മളുടെ ഫാം ഇപ്പോഴത്തെ അല്ലേ? ആ, പുതിയ ഫാമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ട്. ആദ്യത്തെ വീഡിയോ നിങ്ങളുടെ ആണ്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ പറയണെങ്കിൽ എത്ര കാറ്റഗറി കേട്ടുണ്ട് ഇവിടെ? ഇതിലിപ്പോ ഏകദേശം 10-25 കുട്ടികളുണ്ടാവും. 10-80 കുട്ടിയിലെ കഴിഞ്ഞ വീഡിയോ, ഫസ്റ്റത്തെ വീഡിയോയിൽ നമ്മുടെ സുനിൽ ചേട്ടൻ ഈ ഹാംസ്റ്ററിനും ബാക്കി ഗർബിൾസിനെ ഒക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അത് കാരണം പഴയത് തന്നെ വീണ്ടും ചോദിച്ചൊരു ബുദ്ധിമുട്ടിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇവരെ ശരിക്കും എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പ്രൈസ്? കൂടിയിട്ടുണ്ടോ? നമ്മൾ അന്നത്തെ തന്നെ ഒരു പെയർ ആയിരുന്നു ഹാംസ്റ്ററിന് കൊടുക്കണ. സിറിയൻ ഹാംസ്റ്റർ, ഡോർഫ് ഹാംസ്റ്റർ എല്ലാം ആയിരുന്നു പെയർ. അതായത് കുട്ടികളാണ് ഇത് ബ്രീഡായി കിടക്കണ. ഇതെല്ലാം ബ്രീഡിങ് കഴിഞ്ഞ് കുട്ടികളെ കൊടുത്താണ് ഇതെല്ലാം കിടക്കണത്. ഇനി ഒരു 3 ആഴ്ച കഴിഞ്ഞാൽ ക്രോസിംഗ് ഇട്ടുള്ളൂ. ഓക്കെ, ഇവര് മാക്സിമം എത്ര പേരെ വരും? ആ, മാക്സിമം ഇത്ര പേരുള്ളൂ. ഒരുപാട് കളറുകളുണ്ടല്ലോ. ആ, കളറുകളുണ്ട്. കളറുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ എങ്ങനെയാ? എല്ലാ കളറും ഉണ്ട്. എല്ലാ കളറും. ആൾക്കാരേറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് വൈറ്റ് ആണോ? അല്ല, കൂടുതൽ കൊണ്ടാണ് ഡബിൾ കളറാണ്. അവർക്ക് കൂടുതൽ ചിലവർക്ക് ഇഷ്ടം ഡബിൾ കളറാ. ഡബിൾ എന്ന് പറയുമ്പോൾ ഡബിൾ കളറായിട്ട് ഗോൾഡൻ വൈറ്റ്, സിൽവർ, അങ്ങനെ വൈറ്റുകൾ വരും. അതാണ് കൊണ്ടോണം. ശരി, ഇതിൽ ബ്ലാക്ക് വരുന്നുണ്ടോ പിന്നെ? ആ, ഫുൾ ബ്ലാക്ക് വരുന്നുണ്ട്. അവിടെ ഉണ്ട്, അത് പ്രസവിച്ച് എടുക്കുന്നുണ്ട്. ശരി ശരി, ഫുൾ ബ്ലാക്ക് ഉണ്ട്. ഇത് ഗർബിൾസ്. ഗർബിൾസ് ജെറ്റ് ബ്ലാക്ക്. ഓ, ജെറ്റ് ബ്ലാക്ക് എന്ന് പറയുന്നത്? ആ, അതൊരു പയർ ജെറ്റ് ബ്ലാക്ക്. ശരി ശരി, ഭയങ്കര അണക്കവര്.
പാല് കണ്ടില്ലേ ഒരു അണ്ണാന്റെ പോലെ ഇങ്ങനെ മൈസും പെട്ടെന്ന് അറിയാത്തവർക്ക് മൈസും ഗർബിൾസും അറിയില്ല. പക്ഷെ മൈസിന് പാലുണ്ട്, പക്ഷെ ഇതിങ്ങനെ പാല് അണ്ണാന്റെ പോലെ ഉണ്ടാവും. നല്ല ഡിഫറെന്റ് കളറുകൾ ഉണ്ട്. ഇതിപ്പോ പേര് വരുന്ന 2000 രൂപ. 2000 ഹാംസ്റ്റർ 1000 രൂപ. ഓക്കെ, അപ്പൊ കുട്ടികളൊക്കെ എങ്ങനെ കൊടുക്കാം നമ്മൾ? എത്ര ദിവസം കഴിഞ്ഞിട്ട്? അത് ഒരു മാസം കഴിഞ്ഞ് കൊടുക്കും നമ്മള്. ഇതിപ്പോ എത്ര ദിവസമായി കുട്ടികളെ ഇവിടെ കാണുന്നത്? അത് ഒരു 12 ദിവസമായി ഉണ്ടാവും. നല്ലവര് കൊടുക്കാനുള്ളത് ഇവരൊക്കെ. പിന്നെ നമ്മള് കൊടുക്കാനുള്ളത് കൂടി ഇടാറില്ല, ഫ്രണ്ടിലാണ്. ഫ്രണ്ടിൽ വേറെ ഇട്ടുണ്ട് നമുക്ക് കാണിക്കാത്. കച്ചവടത്തിന് കംപ്ലീറ്റ് അവിടെയാണ്, ഫ്രണ്ടിൽ എല്ലായിട്ടുണ്ട്. അവിടെ മൈസ് വലിയ വട്ടച്ചെവിയുള്ള മൈസ് തന്നെ. മൈസ് എത്ര കുട്ടികളുണ്ട്? ബ്ലാക്ക് ജെറ്റ് ബ്ലാക്ക് പ്രസവിച്ച് എടുക്കുന്നുണ്ട്. ലൈലാക്കും ബ്ലാക്കും. ലൈലാക്കും ബ്ലാക്കും അന്ന് നമ്മൾ പറഞ്ഞ പോലെ ഇത് ഡബിൾ കളർ പൈഡ് എന്ന് പറയും. പൈഡ് അതിന് 5000 വാലിയുണ്ട് ഈ കുട്ടികൾക്ക്. ഇവർക്ക് ഈ കുട്ടികൾക്ക് 5000 വാലിക്ക് കൊടുക്കണം. ഞാൻ വാങ്ങിയത് 6000 തന്നെ കൊടുക്കുന്നത്. 5000 രൂപ തന്നെയാണ് ഈ പൈഡ്. അത് ആരാധികം പേരല്ല സാധനം. നമ്മുടെ തന്നെ ഇപ്പൊ ഫ്രീഡായി. ഇപ്പൊ എനിക്ക് നല്ല കച്ചവടം ഉണ്ടായതെല്ലാം കൊണ്ടായി. നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നാളോ, അവൻ വന്നിട്ട് കംപ്ലീറ്റ് എടുത്തുകൊണ്ടായി. ഇതിന്റെ ഇടയിൽ സിറിയൻ കെടുക്കുന്നു, ഡോർഫ് പ്രൊസീജിയറിനു, ഡോർഫ് അത് പേര് 1000 രൂപ തന്നെ കുട്ടികൾക്ക് ഡോർഫിന്റെ. ഇതെല്ലാം കൊടുക്കാറായി കുട്ടികളെ. റെഡ് ഐ വരുന്നുണ്ട്, ബ്ലാക്ക് ഐ വരുന്നുണ്ട്, പല ഇത് വരുന്നുണ്ട്, പല കളർ വരും. ഭയങ്കര പല കളർ ആയിട്ട് വരും. ഇവര് മെയിൻ ആയിട്ട് രാവിലെ എപ്പോഴും ഉറക്കായിരിക്കില്ല കംപ്ലീറ്റ്. രാവിലെ ഫുൾ ടൈം അല്ല ഇതുപോലെ കളിച്ചോണ്ടിരിക്കും. വൈകുന്നേരം ആവുമ്പോ നല്ല ഇതാണ്. സൗണ്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സൗണ്ട് ഒന്നുമില്ല. ഇങ്ങനെ ഇങ്ങനെ ബീച്ചിൽ ആവണോ ചെറിയ സൗണ്ട് അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ചാട്ടക്കാരെ വരും, ഇവർക്ക് നെറ്റ് വെച്ച് കൊടുക്കും. ഗർബിൾസ് ചാടും, ചാടിപ്പോവും. ഗർബിൾസ് ചാടും, മൈസും ചാടും. ഈ മെയിൽ ഫീമെയിൽ കൊടുക്കുമ്പോഴേ നമ്മള് വ്യത്യാസം ഉണ്ടോ പൈസക്ക്? അങ്ങനെ എന്തെങ്കിലും? അങ്ങനെയില്ല, പയറിന് നമ്മള് കൊടുക്കണോ. ഈ പൈഡ് കളറിന് മാത്രം 5000 രൂപ. ഡബിൾ കളർ ഉണ്ടോ? ശരി, അതിന് വേണമെന്ന് 5000 രൂപ. മറ്റേ പ്ലെയിൻ കളറിന് എല്ലാം കൊടുക്കണത് 2000 രൂപ. ഇത് ഇനി താഴെ ഉണ്ടല്ലോ, ഇത് അടിപൊളി കളറാണല്ലോ. അത് ഡോർഫിന്റെ പാണ്ടാന്ന് പറയും. ഇത് ബ്ലാക്ക് ഉണ്ട്, അതിന്റെ ഗോൾഡ് ഉണ്ട്. ഞാൻ എടുക്കണ, ഞാൻ എല്ലാരും ഇടയ്ക്ക് എടുക്കണ കാരണം ഞാൻ എടുക്കാം അത്രേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഗോൾഡും ഉണ്ട്. ഇതിന് 2000 പൈറ് ഗർബിൾസ് ആ കോട്ടി വൈറ്റ് ആയിട്ട് ബ്രീഡ് കളർ. കുട്ടികൾ വേറെ പല കളർ ഉണ്ടാവും. കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി കമന്റ് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇതിന് കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളും ബാക്കി പലരും. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇത് നമ്മുടെ പാണ്ടയുടെ തന്നെ കളറ്. പാണ്ടയുടെ ഡോർഫ് റെഡ് ഐ അല്ലേ? റെഡ് ഐ. ഈ ഐക്ക് വ്യത്യാസം ഉണ്ടോ ചേട്ടാ? ഐക്ക് മാർക്കറ്റ് ഉണ്ടോ നമുക്ക്? അങ്ങനെ ചിലവർക്ക് ഓരോരുത്തർക്ക് ചിലവർക്ക് ബ്ലാക്ക് ഇഷ്ടം. ഇങ്ങനെയുള്ള മരപ്പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ എത്ര ദിവസം കഴിയുമ്പോൾ മാറ്റാം? ഇത് നമ്മള് ഇവർക്ക് ഒരു മാസത്തിൽ മാറ്റിയാൽ മതി, വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു ഭാഗത്ത് അങ്ങനെ ഉണ്ടാവുള്ളൂ, വലിയ കുഴപ്പമില്ല. ആംസറിനെ വെച്ചാൽ നമ്മളത് ഒരു ആഴ്ചയിൽ ഒരു മൂലക്ക് ഉണ്ടാവുള്ളൂ. അതൊരു ഒരാഴ്ചയിൽ മാറ്റിയാൽ മതി. അതായത് പാണ്ട പ്രസവിച്ചിട്ടുണ്ട്, പാണ്ടാടിയാണ് കുട്ടികൾ പ്രസവിച്ചിട്ടുണ്ട്. പല കളർ വന്നാണ്. നമുക്കൊരു ഡോർഫിന്റെ ഒരു നമുക്കൊരു പുതിയൊരു വെറൈറ്റിയാണ് നമ്മുടെ ഫ്രണ്ട്. നമ്മുടെ ആരെങ്കിലും ഇല്ല ഈ സാധനം. അതെ, ഇതിന് മുഖത്തിന് വ്യത്യാസം ഉണ്ടല്ലോ. മുഖമല്ല വ്യത്യാസം, ഇത് കാല് കണ്ട, കാലുമോ മാത്രം വൈറ്റ് കണ്ട, കാല് മാത്രം സോക്സ് ഇട്ട പോലെ. ഇതാണ് ഫ്ലാറ്റ്നം. ഫ്ലാറ്റ്നം, ഫ്ലാറ്റ്നം ഡോർഫ്. ഓക്കെ, അപ്പൊ നമ്മള് കുറച്ച് പുതിയ സാധനങ്ങൾ കൂടി കൊണ്ടുണ്ടല്ലോ അവിടെ. ഭയങ്കര അണക്കത്. എപ്പോണ് എടുക്കാം? ഇത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാ? ഇതന്നെ ഡോർഫിന്റെ. വേറെ വെറൈറ്റി എനിക്ക് തോന്നുന്നത് നമ്മുടെ തൃശ്ശൂർ ഇത്ര അധികം ഹാംസ്റ്റേഴ്സിന്റെ ഗർബിൾസിന്റെ കുട്ടികളത്. ഇവര് ഗർബിൾസിന്റെ കുട്ടികളാണ്. ഞാൻ മാറ്റിട്ട് സെല്ലിനുള്ളതാണ്. ഞാന് ഫ്രണ്ടിൽ കുറെ എടുക്കുന്നുണ്ട് വേറെ. ഇത് ഞാൻ മാറ്റിട്ട് അത് അല്ലെങ്കിൽ തള്ളക്ക് ഇതിനെ മാറ്റിടണവര്, അല്ലെങ്കിൽ തള്ളക്ക് ഭയങ്കര ക്ഷീണാവും പാല് കുടിച്ചിട്ട്. ഇപ്പൊ ഈ ഏരിയയിൽ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് കുട്ടികളാണല്ലേ പ്രസവിച്ചതുണ്ട്, കൊടുക്കാറായതുണ്ട് അല്ലെ? കൊടുക്കാറ് 5 ഒരു ആഴ്ച. ഇവരല്ല, ഇവരൊക്കെ ഏകദേശം 1 ആഴ്ച കഴിഞ്ഞു കൊടുക്കും.
അയച്ചല്ലെടുത്ത് മാറ്റാൻ അവര് എത്തുന്ന തുടങ്ങി ഉറങ്ങിയെടുക്കുമ്പോ പിടിക്കരുത്. മെയിനായിട്ട് ഹാംസ്റ്ററിന്റെ കേസ് ഇതാണ്, ഉറങ്ങിയെടുക്കുമ്പോ പിടിക്കരുത്. ഉറങ്ങിയെടുക്കുമ്പോ തട്ട, ഇങ്ങനെ തട്ടി കഴിഞ്ഞാൽ അവര് കണ്ണുറക്കും, എന്നിട്ട് ഒഴുകി തിന്നാൻ നോക്കും, എന്നിട്ട് പിന്നെ ധൈര്യമായിട്ട് പിടിക്കാം, കുഴപ്പമില്ലല്ലോ. അവര് കടിക്കും നമ്മളെ, ഉറങ്ങിയെടുക്കുമ്പോളേ എന്റെ ഒഴുകി തിന്നാൻ നോക്കുക. ഞാൻ എപ്പോഴാണ് പിടിക്കാൻ, അത് ഗർബിൾസിന്റെ അഗോട്ടി ഇതാഗോട്ടി എന്ന് പറയും. സാധാ വില 2000 രൂപ, ഇത് പൈഡ് 5000 രൂപയുണ്ട്. ഇതിപ്പോ എത്ര മാസം? ഇതിപ്പോ 2.5 മാസമായി. അപ്പൊ നമുക്ക് ബ്രീഡ് കഴിക്കാറായി തുടങ്ങിണ്ട? ഇല്ല, 8 മാസം 1 വർഷം ആവണം ശരിക്കും ബ്രീഡ് ആവണം. സൂര്യ ഇതും മധുരമുള്ള സാധനങ്ങൾ കഴിക്കും, ചക്ക അങ്ങനെ കൊറേ സാധനങ്ങൾ കഴിക്കും. ബാക്കി ചേട്ടാ ഇവര് കുറച്ച് കളറുകൾ ഉണ്ടെന്ന് പറയണ്ടല്ലേ? അതിന്റെ വൈറ്റ് ഉണ്ട്, അതിന് നല്ല വിലയാണ്, 65 രൂപ റേഞ്ച് ഉണ്ട് പ്യൂർ വൈറ്റ്. ഇതിപ്പോ കുട്ടി ഏതാണ്ടോ ഞാൻ ശ്രദ്ധിച്ചത്, കയ്യിലെടുത്ത് ഭയങ്കരമായിട്ട് കറച്ചു. ആ കുട്ടി ഏറെ പേടിച്ചിട്ട് കീ സൗണ്ട് വരും, എടുക്കുമ്പോ സൗണ്ട് വരും. ഇവിടുന്നാണ്ട് പറഞ്ഞാൽ ചെലപ്പോ അപ്പുറത്ത് പോയി നിക്കുള്ളൂ, സാധനം കിട്ടില്ല. സൈഡിലുള്ള ഒരു ചിറകൊന്നും കറക്റ്റ് ആയിട്ട് പുറത്തേക്ക് വന്നില്ല കുട്ടി. ആ വന്നിട്ട് കാണിച്ചു ചേട്ടാ. അപ്പൊ നമ്മളിത് ഹെഡ്ജോഗ് ആണ്. ഇതൊരു 4 മാസമായി കുട്ടിയാണ്. നമ്മളുടെ ബ്രീഡിംഗ് പയറുകളുണ്ട്, ബ്രീഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. 15 രൂപ പയർ, 15000 പയർ വരില്ല. റെഡായി ഇത് കുഴപ്പമില്ല, നമുക്ക് വളർത്താം. ശരിക്കും വളർത്താൻ പാടില്ലാത്ത വേറെ ഉണ്ട്, അത് നമുക്ക് പറ്റില്ല. ഇത് വെച്ചാൽ പോർച്ചുകാർക്കൊന്നും പ്രശ്നമില്ല, ധൈര്യമായിട്ട് വളർത്താം. ശരിക്കും മുള്ളമ്പന്നി വിഭാഗത്തിൽ പല കളറുണ്ട്, ഞാൻ വൈറ്റ് മാത്രമേ എടുക്കണുള്ളൂ. മുള്ള കാണുമ്പോ ആൾക്കാർക്ക് എടുക്കുമ്പോ അത് ഒരു ബോള് പോലെ വരും, കാണിച്ചുതരാം. പോയിട്ട് ഇങ്ങനെ ബോൾ പോലെ വരും. എന്നിട്ട് നമ്മളത് വെച്ച് കഴിഞ്ഞാൽ നമ്മള് പിന്നെ ഡെയിലി എടുക്കണ നമ്മുടെ അടുത്ത് കുഴപ്പമില്ല. ഇവർക്ക് പ്രതിരോധിക്കാനുള്ള ഒരു ഇതുണ്ടല്ലോ, അത് കുത്തും നല്ല വേനയുണ്ട്. ഇവരുടെ തീറ്റനെ കുറിച്ച് പറയണ ഫുഡ് തീറ്റ സർലാക്ക് കൊടുക്കുന്നുണ്ട്, മെയിൽ വാംസ് കൊടുക്കുന്നുണ്ട്, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റം തണ്ണിമത്തങ്ങ ആപ്പിള് അങ്ങനെ എല്ലാം കൊടുക്കാം. കുട്ടി തീറ്റ തന്നെയാണോ നമ്മള് വലുതാകുമ്പോഴും? ഇവർക്ക് ഇവിടെ കൊടുക്കുന്ന ഫുഡുകളൊക്കെ ഉണ്ടല്ലേ, പച്ചക്കറി എല്ലാ ഐറ്റം കൊടുക്കാം, പിന്നെ മെയിൽ വാംസ് കൊടുക്കാം. ഇതിപ്പോ എന്താ ഇത്? ഇത് മെയിൽ വാംസിന്റെ ഇത് അങ്ങനെ വരിക, പ്രാണി. ഈ പ്രാണി ഉണ്ടല്ലേ, പ്രാണി ഈ പ്രാണി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ 15 ദിവസം ചോളത്തോട്ടിലിടുക. നമ്മൾ ആപ്പിളിന്റെ പീസ ഉരുളക്കിഴങ്ങിന്റെ എന്തെങ്കിലും വെള്ളത്തിന് വെക്കുക, വെച്ച് കഴിഞ്ഞാൽ 15 ദിവസം ഇവരെ മാറ്റുക. ഇതിപ്പോ ഈ ചെറിയ പ്രാണികളെ നമ്മൾ വാങ്ങിക്കുന്നതാണോ? വാങ്ങിക്കുന്നതാണ്. പ്രാണിയെല്ലാം കൊടുക്കുക, പുഴുവിനെ കൊടുക്കുള്ളൂ. ഞാൻ കൊടുക്കേണ്ട ശൈലിയുണ്ട്. ഈ പ്രാണികളെ നമ്മൾ എങ്ങനെ മാറും? പുഴുവായിട്ട് മാറും. ഇതാണ് പുഴുക്കള്, ഇതാണ് കൊടുക്കുക നമ്മള്, ഇതാണ് മെരുവാംസം. നമ്മള് മറ്റേ പുഴുവിന്റെ പോലെ അറപ്പൊന്നും ഇല്ല, ഈസിയായിട്ട് കൈകൊണ്ടൊക്കെ. ഇതങ്ങനെയാണ്, ഭയങ്കര ഇഷ്ട ഫുഡ്. നമ്മളാഴ്ചയില് നമ്മള് മട്ടൻ ഇറച്ചി കടിച്ച് കഴിക്കില്ലേ, അതുപോലെയാണ് ആംസം കൊടുത്തത്. മറ്റേ മുട്ട ഇട്ട് കഴിഞ്ഞാ പുഴു കഴിഞ്ഞ ഇതുപോലെയാവും. പ്രാണയായി വരണുള്ളൂ. അത് കഴിഞ്ഞ ഒരു ബ്രൗൺ കളറില് വരിക, ലൈറ്റ് ബ്രൗൺ കളറിൽ വരും പ്രാണി. അത് കഴിഞ്ഞാല് ബ്ലാക്ക് ആവുള്ളൂ. കണ്ടോക്കെ, പുഴു മാറി ഇതുപോലെ ബ്രൗൺ കളർ പ്രാണിയിട്ട്, പിന്നെ അത് ഏറ്റവും അവസാനം ബ്ലാക്കിൽ തന്നെ മാറും. ബ്ലാക്കിലേക്കാവും, പിന്നെ അത് പഴയപോലെ മുട്ടയിട്ട് അതല്ലാതെ ഞാൻ ഇതിനോട് നിർത്തിയതാ. അതല്ലേ ഫുഡ് നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. കൂടുകളുണ്ട്, ഇതെല്ലാം പല ടൈപ്പ് ഉണ്ട്. കൂട് മാത്രല്ല, ചെറിയ കൂട്, ഒരു കൂടിന് 400 രൂപ കൊടുക്കണത്. വീല് എവിടെ ഉണ്ട്? കറങ്ങണ വീല്, 400 രൂപ കൂടുകൾ. കൂട് നല്ല കൂട് ഇതുണ്ട്, ഇതിന്റെ പല ടൈപ്പ് ഉണ്ട്, വേറെ വലിയ ടൈപ്പ്. ഇതിന്റെ ഉള്ളിൽ ചെറിയൊരു വീലുണ്ട്, അതായത് കോടി കളിക്കാനൊക്കെ ആയിട്ട് അല്ലെ. വീല് വെള്ളം ബോട്ടിൽ കൊടുക്കുന്നുണ്ട്, ബോട്ടിൽ വലിയ ബോട്ടിൽ. അത് 100 രൂപ വേണം.
ഇത് നമ്മള് ഫുഡ് അവർക്ക് കളാമസുണ്ട്, ഫുഡ് സൈസ് ഉണ്ട് നമ്മുടെ കയ്യില്. ഇതൊരു 18-20 സൈസ് ഇതുണ്ട്. മിക്സ്ഡ് തീറ്റ ഒരു കിലോ ആണ്. ആ ഒരു കിലോ, ഇത് ഒരു കിലോ വേണ്ടിയത് വരുന്നത്. ഇതിലൊരു 18-20 സൈസ് സാധനങ്ങളുണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. നമ്മള് ഫസ്റ്റത്തെ വീഡിയോയിൽ നമ്മള് വന്നപ്പോ മോന്റെ കൊറേ ഫിഷുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ മറ്റേ ഫാമിലാണല്ലേ, ആ ഫാമിലുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ഫ്ലവർ ഓണം കാണാനുണ്ട് അല്ലേ. ഫ്ലവർ ഓണം ഞാൻ എന്റെ ഫ്രണ്ട് തന്നാണ്, രാജേഷ് എന്ന് പറയും. ഫ്ലവർ ഓണാണ് ബ്രീഡ് ചെയ്യണത്, തൃശ്ശൂരുള്ള ആളാണ്. ശരി, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ആളെ കാണാൻ പോയപ്പോ ആളെ എനിക്കൊരു തന്നാണ്. സുനിൽ ചേട്ടാ, ഇത് നമ്മുടെ ഒരു എങ്ങനെ ഈ ഒരു ഭാഗത്തിന്റെ സെക്ഷൻ? ഈ സെക്ഷൻ ഇതെല്ലാം ബ്രീഡിംഗ് സെക്ഷനാണ്, നമ്മുടെ ബ്രീഡിംഗ് സെക്ഷനാണ്. സെയില് കംപ്ലീറ്റ് നമ്മൾ ചെയ്യുന്ന ഫ്രണ്ടിലാണ്. ഇവിടേക്ക് ആരും കയറ്റാറില്ല, കയറ്റാറില്ല. കാരണം ഒരു സ്മെല്ലാണ് അവർക്ക്. ചിലവർ വരുന്ന സ്മെല്ലൊന്നും അവർക്ക് പിടിക്കില്ല. അവർക്ക് മറ്റേ ഇതിന്റെ പോലെ ഭയങ്കര സ്മെല്ല് പിടിക്കലാണ്. കുട്ടികളെല്ലാം കൊല്ലും. ഷെഡിന്റെ ഉള്ളിൽ കുറെ കുട്ടികളെയും മക്കളെല്ലാം കൂടി വന്നത് വെറുതെ കാണാൻ വരും. എന്താ ഇത് കുട്ടികളെല്ലാം കൊന്ന് നമുക്ക് നഷ്ടം ഉണ്ടാവും. അത് കാരണം ഇവിടേക്ക് ആരും കയറ്റാറില്ല. ഉള്ളത് സെയിലുള്ളത് ഫ്രണ്ടില്.